ಮಂಜೇಶ್ವರ ತಾಲೂಕು ವ್ಯಾಪ್ತಿಯ ಬ್ಲಾಕ್ ಹಾಗೂ ಗ್ರಾಮ ಪಂಚಾಯತ್ ಕಚೇರಿಗಳಲ್ಲಿ ನೌಕರರ ತೀವ್ರ ಕೊರತೆಯ ಶೋಚನೀಯ ಸ್ಥಿತಿಗೆ ಎದುರಾಗಿ ರಾಜ್ಯ ಸರ್ಕಾರದ ದಮನಕಾರಿ ನೀತಿಯನ್ನು ಖಂಡಿಸಿ ಏಕಾಂಗಿ ಹೋರಾಟಕ್ಕೆ ಮಂಜೇಶ್ವರ ಗ್ರಾಮ ಪಂಚಾಯತ್ ಸ್ಥಾಯಿ ಸಮಿತಿ ಅಧ್ಯಕ್ಷ ಹಮೀದ್ ಹೊಸಂಗಡಿ ಮುಂದಾಗಿದ್ದಾರೆ। ಈ ಬಗ್ಗೆ ಸುದ್ದಿಗಾರರೊಂದಿಗೆ ಮಾತನಾಡಿದ ಅವರು ಬ್ಲಾಕ್ ಪಂಚಾಯತ್ ಕಚೇರಿ ಹಾಗೂ ಕ್ಷೇತ್ರದ ವಿವಿಧ ಪಂಚಾಯತ್ಗಳಲ್ಲಿ ಸಾಕಷ್ಟು ಹುದ್ದೆಗಳು ಖಾಲಿ ಇದ್ದರೂ ಸರ್ಕಾರ ಭರ್ತಿ ಮಾಡದೆ ನಿರ್ಲಕ್ಷಿಸುತ್ತಿದೆ। ಈ ಬಗ್ಗೆ ಪ್ರತ್ಯೇಕ ಹೋರಾಟಕ್ಕೆ ತಾನು ಮುಂದಾಗಿದ್ದು ರಾಜ್ಯ ಸೆಕ್ರೆಟರಿಯೇಟ್ ಮುಂದೆ ಪ್ರತಿಭಟನೆ ನಡೆಸಲು ತೀರ್ಮಾನಿಸಿದ್ದೇನೆ ಎಂದರು। ನೌಕರರ ಕೊರತೆಯ ಬಗ್ಗೆ ಜಿಲ್ಲಾಧಿಕಾರಿಗಳ ಸಹಿತ ಎಲ್ಲ ಅಧಿಕೃತರಿಗೂ ಹಲವು ಬಾರಿ ಮನವಿಯನ್ನ ಮಾಡಿದ್ರು ಈವರೆಗೂ ಯಾವುದೇ ಕ್ರಮ ಕೈಗೊಳ್ಳದೆ ಗಡಿ ತಾಲೂಕನ್ನ ನಿರ್ಲಕ್ಷಿಸಲಾಗುತ್ತಿದೆ ಎಂದವರು ಹೇಳಿದರು। മഞ്ചേശ്വര ബ്ലോക്ക് പഞ്ചായത്തിൽ കഴിഞ്ഞ 6 മാസമായി വീഡിയോ ബ്ലോക്ക് സെക്രട്ടറി ഇല്ലാതെ മാത്രമല്ല അതോടൊപ്പം 11 സ്റ്റാഫുകളില്ലാതെ ശോചനീയാവസ്ഥയിലാണ് മഞ്ചേശ്വര ബ്ലോക്ക് പഞ്ചായത്ത് നടക്കുന്നത്। അതോടൊപ്പം മഞ്ചേശ്വര മണ്ഡലത്തിൻ്റെ 8 പഞ്ചായത്തുകളിൽ പോലും സ്റ്റാഫിൻ്റെ കുറവ് മൂലം ഒരു വികസനം പോലും നടത്താതെ കേരള സർക്കാർ നടത്തുന്ന വിവേചനക്കെതിരായി ബുധനാഴ്ച സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒറ്റയാൾ പോരാട്ടം നടത്താൻ വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്। അതുമാത്രമല്ല നാളെ രാവിലെ 10 മണിക്ക് ട്രിവാൻഡ്രമിൽ വെച്ച് പത്രസമ്മേളനവും ബുധനാഴ്ച നിന്ന് 10 മണി മുതൽ 5 മണി വരെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ധർണ ഒറ്റയാൾ പോരാട്ടം നടത്തുന്നതാണ്। ഇതിനുവേണ്ടി ഫലമായ സ്വീകരണം നൽകിയ SDPIൻ്റെ എല്ലാ പ്രവർത്തകർക്കും നേതാക്കൾക്കും മണ്ഡല നേതാക്കൾക്കും എല്ലാവിധ നന്ദി രേഖപ്പെടുത്തിയുണ്ട്।